ഹലോ ഗായ്സ്, എല്ലാവർക്കും ഭാസ്കർ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ മെയിലായിട്ടും കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് ഒരു ഡൗട്ട് ചോദിച്ച് അയച്ചായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈവനിങ് ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ നമ്മുടെ പോളോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസിന് ഭയങ്കര വ്യൂസും അതുപോലെ അതിൻ്റെ ഇടയിൽ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു സബ്സ്ക്രൈബറെ നമുക്ക് ഒരു പിക്ചർ അയച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേര് അയച്ചിട്ടുണ്ടായിരുന്നു ആക്ച്വലി. അതായത് പോളോ നിർത്താണ്, എന്താ പറയുക, പോളോൻ്റെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യാണെന്ന് പറഞ്ഞിട്ടുള്ള, എനിക്ക് തോന്നുന്നു മീഡിയ വണ്ണോ ഏതോ ഒരു ചാനലിൻ്റെ ഒരു എന്താ പറയുക വാർത്ത എനിക്ക് അയച്ചു തരേണ്ടായി. അപ്പം ഞാൻ ഇതിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഷോറൂമിലേക്ക് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോറൂമിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷേ വണ്ടി എന്തായാലും പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ എന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ന്യൂസ്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ പോളോനെ പറ്റിയിട്ടുള്ള വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കിട്ടുന്ന അപ്ഡേറ്റ്സിനനുസരിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പോളോൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങി അല്ലെങ്കിൽ അത് ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ് ഇട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്താണ് ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ട്, അതായത് എന്താണ് പ്രൊഡക്ഷൻ നിർത്താനുള്ള ഒരു കാരണം എന്ന് പല വാർത്തകളിലും എന്താ പറയുക ക്ലിയറായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്താണ് കാരണം, എന്താണ് ഈ പോളോ നിർത്താനുള്ളൊരു കാരണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് എന്തുകൊണ്ടാണ് പോളോ അല്ലെങ്കിൽ ഇത്ര നല്ലൊരു മോഡൽ. ഏകദേശം 2010 മാർച്ചിലാണ് പോളോ ഇറങ്ങിയിട്ടുള്ളത്. അതായത് ഇന്ത്യയിൽ ഫോക്സ്വാഗൻ പോളോനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അന്ന് തൊട്ട് ഇന്ന് വരെ എന്താ പറയുക നല്ല രീതിയിലുള്ള എന്താ പറയുക ഒരു ബാക്കപ്പൊക്കെ പോളോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് സെയിൽസിലായാലും അല്ലെങ്കിൽ എന്താ പറയുക യൂത്തിൻ്റെ സപ്പോർട്ടായാലും ഒരുപാട് രീതിയിലും പോളോ നല്ലൊരു എന്താ പറയുക സെയിൽസും അതുപോലെ തന്നെ പെർഫോമൻസും എന്തിൻ്റെ കാര്യത്തിലായാലും പോളോ ഭയങ്കര എന്താ പറയുക ടോപ്പ് ഓഫ് ദ സെഗ്മെൻ്റ് എന്നുള്ള രീതിയിലായിരുന്നു പോളോ ഉണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് നാളായിട്ട് നമുക്ക് നോക്കിയാൽ അറിയാം, അതായത് പോളോയിൽ ഇപ്പം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഏകദേശം 12 വർഷങ്ങളായിട്ട് യാതൊരുവിധ അപ്ഡേറ്റും പോളോയ്ക്ക് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ചെറിയ കോസ്മെറ്റിക് ചേഞ്ചസ് അല്ലാണ്ട് വേറൊരു ഭീകര അപ്ഡേറ്റ് ഒന്നും, അതായത് മറ്റുള്ള ഇപ്പോൾ കാറുകളിൽ കൊണ്ടുവരുന്ന പോലെ ഇപ്പോൾ i20 ജാസിലോ അങ്ങനെയുള്ള കാറുകളിൽ കൊണ്ടുവരുന്ന പോലെ ഭീകര അപ്ഡേറ്റ് ഒന്നും i20 വന്നിട്ടില്ല, അല്ല പോളോയിൽ വന്നിട്ടില്ല. ചെറിയ എന്താ പറയുക കോസ്മെറ്റിക് ചേഞ്ചസ്, ഇപ്പോൾ ഗ്രില്ല് അങ്ങനെയുള്ള ചെറിയ ചെറിയ കോസ്മെറ്റിക് ചേഞ്ചസ് മാത്രമാണ് പോളോയ്ക്ക് ഇതുവരെ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് അണ്ടർ ദ ഹുഡാണ്, എൻജിൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പോളോയിൽ ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ട്രാൻസ്മിഷനൊക്കെയാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫോക്സ് വാഗൻ്റെ പ്ലാറ്റ്ഫോമിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം PQ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലാണ് ഫോക്സ് വാഗൻ അവരുടെ വെൻഡോ പോളോ എമിയോ ഇങ്ങനെയുള്ള ഈ ഒരുപാട് മോഡൽസൊക്കെ അവർ അവതരിപ്പിച്ചത് PQ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോമിലാണ്. പക്ഷേ റീസെൻ്റായിട്ട് അവർ കഴിഞ്ഞ വർഷം ടൈഗ് എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ, അതായിരുന്നു അവരുടെ പുതിയ പ്ലാറ്റ്ഫോമിൻ്റെ ആദ്യത്തെ മോഡൽ, അതായത് MQB എന്ന് പറഞ്ഞിട്ട് അവരൊരു പ്ലാറ്റ്ഫോം ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്ലാറ്റ്ഫോമിലത്തെ ആദ്യത്തെ മോഡലായിരുന്നു ടൈഗുൻ. അതുപോലെ തന്നെ നമ്മുടെ സ്കോഡ സ്ലാവിയ അല്ലെങ്കിൽ സ്കോഡാര കുഷാക്ക് ഇതൊക്കെ ഈ ഒരു MQB പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ, അതായത് പുതിയ പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ ഫോക്സ് വാഗൻ ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു പുതിയ പ്ലാറ്റ്ഫോമാണ് MQB പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഇനി ഇവിടെ നിന്നുള്ള ഫ്യൂച്ചർ കാറുകളൊക്കെ MQB പ്ലാറ്റ്ഫോമിലായിരിക്കും. അത് പുതിയൊരു പ്ലാറ്റ്ഫോം വരെ ഈ ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും, MQB പ്ലാറ്റ്ഫോമിലായിരിക്കും ഫോക്സ് വാഗൻ്റെ പുതിയ കാറുകളൊക്കെ വരെ. സോ ഇതിനൊരു സ്റ്റാർട്ട് ഉണ്ടായിരുന്നത് ടൈഗുൺ എന്ന് പറഞ്ഞ മോഡലാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്ത ഒരു എന്താ പറയുക മോഡൽ എന്ന് പറയുന്നത് വെൻഡോനെ റീപ്ലേസ്, അതായത് PQ പ്ലാറ്റ്ഫോമിലുള്ള വെൻഡോനെ റീപ്ലേസ് ചെയ്യാനായിട്ടാണ് അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത്, ഇനി വിർച്വസ് എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നത്. സോ ഇപ്പോൾ നിലവിൽ ഫോക്സ് വാഗൻ ലൈനപ്പിലുള്ള പോളോ ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളും MQB പ്ലാറ്റ്ഫോമിലാവും. അപ്പോൾ പോളോ മാത്രമാണ് പഴയൊരു PQ പ്ലാറ്റ്ഫോമിൽ മാനുഫാക്ചർ ചെയ്യുന്ന ഒരേ ഒരു വണ്ടി. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ പോളോ ഫാൻസിനായാലും അറിയാം, പോളോന് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു വണ്ടിയല്ല, ലുക്കിലും അതുപോലെ പെർഫോമൻസിലും മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു വണ്ടിയാണ് ഫോക്സ് വാഗൻ പോളോ. ഇപ്പോൾ ഈ പോളോ മെയിനായിട്ടുള്ള നിർത്താനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിക്ക് വേണ്ടി, അതായത് സെയിലും ഓൾറെഡി കുറവാണ്, അപ്പോൾ അങ്ങനെയുള്ള ഒരു വണ്ടിക്ക് വേണ്ടി പഴയ PQ പ്ലാറ്റ്ഫോം നിലനിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ്ലിയാണ്, അതുപോലെ
സേഫ്റ്റിയും ഉണ്ടാവില്ല എന്ന് കണക്കാക്കിയിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഫോക്സ് വാഗൺ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ന്യൂസിലൊക്കെ അങ്ങനെ തന്നെയാണ് വരുന്നുണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ ഈ പഴയ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു കാറ് മാത്രമായിട്ട് മാനുഫാക്ചർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പോളോ ഇപ്പോൾ എടുക്കുന്നവരും ഇപ്പോൾ പെർഫോമൻസ് ബേസിൽ നോക്കുവാണെങ്കിൽ മാത്രമാണ് പോളോ എടുക്കുന്നവരുള്ളത്. അതുപോലെ തന്നെ അതിനോടൊരു ഇഷ്ടമുള്ള ആൾക്കാരും, പക്ഷേ നമ്മളിപ്പോൾ ഒരു നോർമൽ ആളുടെ അടുത്ത് ഒരു പോളോയും മറ്റുള്ള ഇപ്പോൾ നിലവിലുള്ള ഹാച്ചും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഒരാൾ പോളോ സെലക്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീച്ചേഴ്സില്ല. അതായത് കുറേ നാൾക്ക് മുമ്പുള്ള ഒരു ഫീച്ചേഴ്സാണ് ഇപ്പോഴും പോളോയിലുള്ളത്. പക്ഷേ ഇവരുടെ കോമ്പറ്റീറ്റീവ്സായ ഹോണ്ടയും അതുപോലെ തന്നെ നമ്മുടെ ഹ്യുണ്ടായും എല്ലാവരും ഒരുപാട് ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള എന്താ പറയുക പുതിയ അവരുടെ കോമ്പറ്റീറ്റീവ്സ് ആയിട്ടുള്ള i20 ജാസിലൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്യലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും പോളോയിൽ അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സൺറൂഫ് ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഫാക്ടേഴ്സാണ് ഇതിൻ്റെ സെയിൽസിനെ അഫക്റ്റ് ചെയ്തതും അതുപോലെ തന്നെ നോർമൽ ആൾക്കാരെ മാറ്റി ചിന്തിപ്പിച്ച് തുടങ്ങിയതും. കാരണം കുറേ നാളായിട്ടും വലിയ അപ്ഡേറ്റ് ഒന്നുമില്ല. ഇപ്പോൾ പോളോൻ്റെ മെയിനായിട്ടുള്ള കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് ജാസ്, അതുപോലെ i20, അൾട്രോസ്, അതുപോലെ തന്നെ ബലിനോ. സോ ഈ ഒരു നാല് അഞ്ച് കാറുകൾ എടുത്ത് നോക്കിയാലും ബാക്കിയുള്ള പോളോ ഒഴിച്ച് മറ്റുള്ള കാറുകളൊക്കെ അവരുടെ ഫേസ് ലിഫ്റ്റും അല്ലെങ്കിൽ പുതിയ ആഡ് ഓൺ ഫീച്ചേഴ്സും ഒരുപാട് കൊണ്ടു തുടങ്ങി. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ i20 എന്ന് പറഞ്ഞ മോഡൽ അവരുടെ പുതിയൊരു എഡിഷൻ ഇറങ്ങി, എൻലൈൻ എന്ന് പറഞ്ഞൊരു പെർഫോമൻസ് എഡിഷൻ ഇറങ്ങി. അതുപോലെ തന്നെ അൾട്രോസിൽ i-turbo വന്നു, പിന്നെ ബലീനോ ആണെങ്കിൽ ഇപ്പോൾ പുതിയൊരു ഫേസ് ലിഫ്റ്റ് ഇറക്കി, അതിലും മാരകമായിട്ടുള്ള ഫീച്ചേഴ്സാണ് ബലീനോ കൊണ്ടുവരുന്നത്. ഇപ്പോൾ i20യിലായാലും ഫുള്ളി ഫീച്ചർ ലോഡഡ് വണ്ടിയാണ്. സോ ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക ലൈനപ്പിൽ പോളോയ്ക്ക് പിടിച്ചു നിൽക്കുന്നത് പോളോ അതിൻ്റെ ലുക്കും പെർഫോമൻസും കൊണ്ടിട്ടാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ പറഞ്ഞ ഹാച്ചിൽ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് പോളോ തന്നെയാണ്. കാരണം അതിൻ്റെ ഒരു ലുക്കും അതിൻ്റെ പെർഫോമൻസും ഈ പറയുന്ന വണ്ടികൾക്ക് എന്താ പറയുക എനിക്ക് തോന്നിയിട്ടില്ല. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഐ ഡു റെസ്പെക്ട് ദാറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഫോക്സ് വാഗന് എന്താ പറയുക പുതിയൊരു ജനറേഷൻ പോളോ ഇന്ത്യയിൽ കൊണ്ടുവരാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർക്കൊരു ഹാച്ച് സെഗ്മെൻറ്റിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ വണ്ടികളോടൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഫുള്ളി ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക 6th generation പോളോ എന്തായാലും കൊണ്ടുവരണം. കാരണം ഗ്ലോബൽ മാർക്കറ്റിൽ 6th generation പോളോ ഓൾറെഡി ഇറങ്ങി, അതും MQB പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ ഇനി ഇന്ത്യയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വണ്ടികളൊക്കെ MQB പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഹോപ്പിലിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പോളോ മിക്കതും വരും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഗ്ലോബൽ മാർക്കറ്റിലുള്ള പോളോ തന്നെ ആയിരിക്കണം എന്നില്ല. കോസ്മെറ്റിക് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഇൻറ്റീരിയറിലും കാര്യങ്ങളൊക്കെ ചേഞ്ചസ് ഉണ്ടാകും. കാരണം ഗ്ലോബൽ മാർക്കറ്റിലിറങ്ങിയ പോളോ എന്താ പറയുക ഭീകരമായിട്ടുള്ളൊരു വണ്ടിയാണ്. പവറും കുഴപ്പമില്ല, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല വണ്ടിയാണ്. സോ അത് തന്നെയായിരിക്കണം ചിലപ്പോൾ, ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഇവിടെയുള്ള എന്താ പറയുക 4 meter സെഗ്മെൻറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇനിയിപ്പോൾ എന്താണ് ഇവർ അവരുടെ നെക്സ്റ്റ് പ്ലാൻ എന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് വന്നിട്ടുള്ള ന്യൂസൊന്നും ഒഫീഷ്യലായിട്ടില്ല. പക്ഷേ ഏകദേശം 90% എന്താ പറയുക ശരിയാണ്, നിർത്താനുള്ള ചാൻസുകളും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും പോളോൻ്റെ പുതിയ അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഇനി എന്ത് അപ്ഡേറ്റ്സ് വന്നാലും അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഞാൻ എൻ്റെ പോളോൻ്റെ ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. ഞാൻ ഓൾറെഡി എൻലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് വണ്ടി ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പോളോൻ്റെ ഈ ഒരു ന്യൂസ് വന്നപ്പോഴാണ് അതിനുശേഷമാണ് ഞാൻ എൻലൈൻ ബുക്ക് ചെയ്തത്. എൻലൈൻ NADCT. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ പോളോൻ്റെ ബുക്കിംഗ് ക്യാൻസൽ ചെയ്തു. കാരണം ഇനിയിപ്പോൾ പോളോയിൽ എന്താ പറയുക ഇപ്പോൾ പ്രൊഡക്ഷൻ എൻ്റെയൊക്കെ ആയിട്ടുള്ള സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതൊരു ഔട്ട്ഡേറ്റഡ് മോഡലാവും. സോ അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഒരു ഇതിൽ N8 ആണ് ഞാൻ ഇനിയിപ്പോൾ നോക്കുന്നത്. എൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് N8 ആണ്, അതായത് എൻലൈൻ N8 ആണ് എൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്, DCT. അപ്പോൾ ഞാൻ അതും ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് തന്നെയായിരിക്കും എടുക്കുക. അപ്പോൾ ഇനി പോളോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എനിക്ക് തോന്നുന്നു വേറൊരു ഓപ്ഷനിലേക്ക് മാറുമായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പോളോ എടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി അതൊരു ഔട്ട്ഡേറ്റഡ് ആയി, അവർ പ്രൊഡക്ഷനൊക്കെ നിർത്തി, ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു മോഡൽ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ഏതെങ്കിലും അടുത്തൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള മോഡലിലേക്ക് മാറുമായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ
ഫോക്സ്വാഗൻ പോളോയ്ക്ക് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഒരു വണ്ടിയുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ചോയ്സ് ഫോക്സ്വാഗൻ പോളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അതിനേക്കാൾ നല്ലൊരു ബെറ്റർ ചോയ്സ് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണുന്നവരെ, ബൈ ബൈ.